പുതിയ വീഡിയോ ആയിട്ടാണ്. വീഡിയോ എന്ന് വെച്ചാൽ ഞങ്ങൾ പുറത്തോട്ട് ഔട്ടിംഗ് ഒന്നുമല്ല. ഞങ്ങൾ വീട്ടിൽ തന്നെയാണ്. നല്ല ചൂടല്ലേ, അതുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ തന്നെയാണ്. അപ്പം നമ്മൾ ചിക്കനൊക്കെ മേടിച്ചിട്ട് വന്നു. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഞങ്ങളിത് ചിക്കൻ കറി വെക്കാൻ പോകുന്നു അല്ലേ. വെറൈറ്റി എന്ന രീതിയിലല്ല, എല്ലാവരും ചെയ്യുന്ന രീതിയിൽ സാധാ മോഡലിൽ ഞങ്ങൾക്ക് കറി വെക്കാൻ വേണ്ടി പോവാണ്. ചിക്കൻ വറുത്താണോ? ചിക്കൻ വറുത്താണ് നമ്മൾ ചെയ്തത്. അതുകൊണ്ട് നമ്മൾ ചിക്കൻ കറി തന്നെയാണ് വെക്കുന്നത്. അച്ഛനെ നമുക്കൊരു പീസ് വറുത്ത് കൊടുക്കാം. അപ്പം ബാക്കി നമ്മൾ ചിക്കൻ ഫുള്ള് കറി വെക്കാൻ വേണ്ടി പോവുകയാണ്. പിന്നെ ഒരു കാര്യം, ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബും ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ഒരു കാര്യം പറയട്ടെ, ഈ വീഡിയോ ലാസ്റ്റത്തേക്ക് ലൈക്ക് ചെയ്യാൻ വേണ്ടി വെക്കണ്ട. ഈ ഫസ്റ്റ് വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. ലാസ്റ്റ് വരുമ്പോഴത്തേക്ക് എന്ത് പറ്റുന്നത്, നമ്മൾ ചിലപ്പോൾ ഏതെങ്കിലും ജോലിയിലായി പോകും, അല്ലെങ്കിൽ നമ്മൾ വേറെ പണിയിലായി പോകും, അല്ലെങ്കിൽ വേറെ വീഡിയോ കാണാനുള്ള തിടുക്കത്തിലായിരിക്കും. അപ്പം ലൈക്ക് ചെയ്യാൻ മറന്നു. പിന്നെ ആദ്യമായിട്ട് കാണുന്നവർ ലാസ്റ്റത്തേക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു. അപ്പോൾ നമ്മൾ ഈ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കുക, ആ ഓൾ ബട്ടൺ ഞെക്കുക. അപ്പം നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പം ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക, ലാസ്റ്റത്തെ വെക്കാതിരിക്കുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് ചിക്കൻ കറിയിലേക്ക് പോകാം, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് വെജിറ്റബിളെല്ലാം നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് കട്ട് ചെയ്തെടുക്കാം. അച്ചു ഫുള്ള് ഫോൺ കാഴ്ചയിലാണ്. ഹെൽപ്പ് ചെയ്യാൻ ഇത് സവോള അവന് കണ്ണ് തരുന്നുണ്ട്. അവൻ ഇത് കഴിഞ്ഞിട്ട് ഹെൽപ്പ് ചെയ്യാൻ വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ആയുധം വെച്ചുള്ള കളിയായതുകൊണ്ട് സൂക്ഷിച്ച് ചെയ്യുക. അപ്പോൾ സവാള കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ തക്കാളി കട്ട് ചെയ്തെടുക്കുകയാണ്. ഓൾറെഡി നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയായിട്ട് പേസ്റ്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് തക്കാളി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് പച്ചമുളക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുന്നില്ല, രണ്ടായിട്ട് കിളി എടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ വെജിറ്റബിൾ എല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് സെറ്റാക്കി എടുക്കാം. അപ്പം ഫസ്റ്റ് തൈര് ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടി, ഇത് സാധാ എരിവുള്ള മുളക് പൊടിയാണ്. ഇത് കാശ്മീരി ചില്ലി, പിന്നെ എരിവ് കുറവാണ്, ജസ്റ്റ് നമ്മൾ കളറിന് വേണ്ടി മാത്രം യൂസ് ചെയ്യുന്നതാണ്. ഇനി ലേശം മഞ്ഞൾപ്പൊടി, ലേശം ജീരകപ്പൊടി, ഇനി ഗരം മസാല. അപ്പം ഗരം മസാല അച്ചോടം തുമ്മാൻ തുടങ്ങിയിട്ടുണ്ട്. അച്ഛനും എനിക്കൊന്നും ഈ പൊടികളുടെ സ്മെല്ല് മുക്കിയടിക്കാൻ പറ്റില്ല, അപ്പം തുമ്മോളൂ എനിക്ക്. ഇനി കുരുമുളക് പൊടി, കുരുമുളക് പൊടി ലേശം മതി അച്ചുവിൽ. അപ്പോൾ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ പ്രധാനപ്പെട്ട സാധനം ചേർത്തിട്ടില്ല, ഉപ്പ് ആവശ്യത്തിന് ഉപ്പ്. എന്നിട്ട് നമുക്ക് നോക്കിയിട്ട് ചേർക്കാം. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ ഇതിലോട്ട് ഇട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. ചിക്കൻ കറി എന്തുമാതിരി സക്സസ് ആവുമെന്ന് ഇനി നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്തുമാതിരി സക്സസ് ആവുമെന്ന് അറിയില്ല.
എന്നിട്ട് നമ്മളൊരു അരമണിക്കൂർ റെസ്റ്റിന് വെക്കും. അപ്പോൾ നമ്മൾ ചിക്കൻ നല്ലോണം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് അച്ചുവിന് കുറച്ച് 2 ചിക്കൻ പീസ് നമുക്ക് സെറ്റാക്കി എടുക്കാം വറക്കാനായിട്ട്. അതിന് തൈര്, ലേശം കാശ്മീരി ചില്ലി, ലേശം എരിവുള്ള മുളക് പൊടി. അച്ഛന് എരിവ് ഭയങ്കര മടിയാണ്, എരിവ് കഴിക്കില്ല. എന്നാലും ലേശം എരിവ് വേണം. കുരുമുളക് പൊടി അധികം ഇടുന്നില്ല. ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അടിച്ചത് കുടിക്കാൻ. മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി. ഇതൊക്കെ ഇത് കണക്കാണ്. കൂടിപ്പോയി കഴിഞ്ഞാൽ അച്ഛനെ ഒടുക്കിട്ട് ചവിട്ടും. ആവശ്യത്തിന് ഉപ്പ്, നോക്കിയിട്ടെടുക്കാം. നമുക്കിതെല്ലാം കൂടെ നല്ലോണം ഒന്ന് പേസ്റ്റാക്കി എടുക്കാം, കുഴമ്പ് രൂപത്തിൽ. ഇതിൽ നമ്മൾ എണ്ണയൊന്നും ചേർത്തിട്ടില്ല. ഉപ്പ് പാകത്തിനുണ്ട്. അപ്പം നമുക്ക് ലേശം ഓയിലും കൂടെ ആക്കി ചെറുതായിട്ട് ലൂസാക്കി എടുക്കാം. അപ്പം ലേശം ഞാൻ ഓയിൽ ഒഴിച്ചിട്ട് ചെറിയൊരു ലൂസാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അച്ഛൻ്റെ ചിക്കൻ നമുക്ക് ഇതിലോട്ടിട്ട് നല്ലോണം മിക്സാക്കി. ചിക്കൻ നല്ലോണം വരഞ്ഞ ചിക്കനാണ്. ഉള്ളിലൊക്കെ ചിക്കൻ ആക്കണം, ഉള്ളിലൊക്കെ മസാല പിടിക്കുന്ന രീതിയിൽ ആക്കണം. അപ്പോൾ നമുക്ക് ഇതും ഒരു അരമണിക്കൂർ റെസ്റ്റിൽ വെക്കണം. അപ്പോൾ നമുക്ക് കുക്കിംഗ് തുടങ്ങാം. അച്ചു ഫോണിലാണ്. അച്ചു ഇതന്നെ വാ. നമ്മുടെ അച്ചു വന്ന് ഇപ്പൊ കുക്ക് ചെയ്തല്ലേ? നീ എന്താ ചെയ്തേ? അപ്പൊ അച്ഛനെ നമ്മൾ ശല്യപ്പെടുത്തുന്നില്ല. ചിക്കൻ വറുത്തിട്ടില്ല കേട്ടോ. ചിക്കൻ വറക്കുന്നില്ല. അപ്പൊ അച്ഛനും എന്തോ അച്ഛന്റെ വയറോ? അച്ഛൻ്റെ വയറ് ചിക്കൻ ആക്കുന്നു. അപ്പം അച്ചു റെസ്റ്റ് ചെയ്യട്ടെ. അച്ഛനെ നമ്മൾ ശല്യപ്പെടുത്തുന്നില്ല. പൊക്കോ. അപ്പം കുക്കിംഗ് തുടങ്ങാം. അപ്പം നമ്മൾ ആവശ്യത്തിന് ഓയിലൊഴിക്കുകയാണ്. ഓയിലല്ല, കൽപ്പശ്രീ വെളിച്ചെണ്ണയാണ്. അപ്പം ഓയിലൊക്കെ ചൂടായിട്ടുണ്ട്, നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ആയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. കരിഞ്ഞു പോകല്. ഇനി നമുക്ക് സവാള, കൈ കൊണ്ട് തന്നെ എടുത്തിടാം. കൂടുതൽ നമ്മൾ ഷോ കാണിച്ച് വരുമ്പോഴത്തേക്കും ചിലപ്പോൾ സവാളയുടെ വഴിക്ക് പോകും. അപ്പോൾ നമുക്ക് സവാള ഒന്ന് ഇളക്കി വെച്ച് കൊടുത്തതിന് ശേഷം
അപ്പോൾ നമ്മൾ സവാള ഒന്ന് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടി ലേശം ഉപ്പ് ഇട്ട് കൊടുക്കാം. നമ്മൾ ചിക്കനിൽ ഉപ്പിട്ടിട്ടുണ്ട്, അത് നോക്കി ഉപ്പിട്ടില്ലെങ്കിൽ ഉപ്പ് കൂടിപ്പോകും. ഇളക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കറിവേപ്പില, ഇപ്പോൾ സവാളയൊന്ന് നമുക്ക് വേഗത്തിലൊന്ന് വാടിക്കിട്ടാനായിട്ട് നമ്മളൊന്ന് അടച്ച് വെക്കാം. എന്നിട്ട് ഗ്യാസ് കുറയ്ക്കാം. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് തുറക്കാം. അപ്പോൾ സവാളയൊക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കാം. കൂടെ നമുക്കൊന്ന് സവാള ഒന്ന് വാട്ടിയെടുക്കാം. ഇത് എൻ്റെ സ്റ്റൈലാണ്. നിങ്ങളുടെ സ്റ്റൈൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, നിങ്ങളുടെ ടേസ്റ്റ് അറിയില്ല. ഞാനിങ്ങനെയാണ് കുക്ക് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇതും കൂടെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് നടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ തുറന്ന് വെച്ച് നോക്കാം. അപ്പോൾ നമ്മുടെ ഏകദേശം ആയിട്ടുണ്ട്, വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർക്കാം. ലേശം ചേർത്താൽ മതി. നമ്മൾ ചിക്കനിൽ അത്യാവശ്യം പൊടികൾ ചേർക്കാത്തത് നമ്മൾ മസാല മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പൊടികൾ ചേർക്കാം. ഫസ്റ്റ് നമ്മൾ മഞ്ഞൾപ്പൊടി ലേശം, മുളക് പൊടി, ഇത് എരിവുള്ള മുളക് പൊടിയാണ്, കാശ്മീരി ചില്ലി പൗഡർ ലേശം കൂടി, ജീരകപ്പൊടി, ഇനി നമ്മുടെ അച്ഛൻ്റെ ശത്രു കുരുമുളക് പൊടി, ഗരം മസാല. ഇനി നമ്മൾ ചേർക്കാത്തത് മീറ്റ് മസാലയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, ഈസ്റ്റേൻ്റെ മീറ്റ് മസാല. പക്ഷേ ചിക്കൻ മസാല ഞാൻ ചിക്കനിൽ യൂസ് ചെയ്യാറില്ല. എനിക്ക് ടേസ്റ്റ് തോന്നിയത് മീറ്റ് മസാലയാണ്. അപ്പം മീറ്റ് മസാല കുറച്ച് ചേർക്കാം. നോക്കുന്നു ഇളക്കി വെക്കാം. ഇത് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമുക്കിൻ്റെ പച്ച മണം മാറുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. മസാലയുടെ പച്ചമണം ഒന്ന് മാറുന്ന വരെ മൂപ്പിച്ചെടുക്കാം. ഇതിൽ ഞാൻ എൻ്റെ ഒരു ഇതിന് വേണ്ടി ലേശം മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ലേശം കൂടിപ്പോയാൽ കുത്തലാവും. അപ്പം ലേശം അച്ഛനും ഇഷ്ടം കേട്ടോ, അതുകൊണ്ടാണ്. നമ്മുടെ മസാല അത്യാവശ്യം കളറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് ഞാൻ ഒഴിക്കുന്നത് പച്ചവെള്ളമല്ല, ഞാൻ ഒഴിക്കുന്നത് ചൂടുവെള്ളമാണ് ചിക്കൻ വേവാൻ വേണ്ടി ഒഴിക്കുന്നത്. അപ്പോൾ നമുക്ക് റെസ്റ്റ് ഇരുന്ന് മടുത്ത ചിക്കൻ ഇട്ട് കൊടുക്കാം. ചെയ്തിട്ടില്ലേ അവന് ഇപ്പം അവൻ്റെ ഫോൺ കഴിച്ച് കഴിഞ്ഞ് അവൻ ലൈം ജ്യൂസ് വേണമെന്ന് പറഞ്ഞിട്ട് വന്നേക്കാണ്. അടുക്കള ചെന്നപ്പോൾ അവൻ കാണാൻ പോവാണ്. അപ്പോൾ ഇവനെ കറക്റ്റ് ഷെഫാക്കി പിന്നെ ഫുൾ തന്നെ കിച്ചണിലാക്കി അല്ലേ.
അപ്പോൾ നമുക്ക് കുക്കിംഗ് ആരംഭിക്കും. അപ്പോൾ നമ്മുടെ റെസ്റ്റിലിരുന്ന് മടുത്ത ചിക്കൻ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി മസാലയായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ ഏതാണ്ടൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് വെള്ളം ഇപ്പം ഒഴിക്കില്ല. ഇത് അടച്ച് വെച്ച് ചിക്കനിലെ കുറച്ച് വെള്ളം ഇറങ്ങാനുണ്ട്. വെള്ളം ഇറങ്ങിയതിന് ശേഷം മാത്രം നമ്മൾ വെള്ളം ചേർക്കുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. അപ്പം നമ്മുടെ ചിക്കൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി ആയിട്ടുണ്ട്. നമുക്ക് ലേശം ഒന്ന് ഇളക്കി കുറച്ച് ആദ്യം തന്നെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പം വെള്ളം കൂടിപ്പോവും. അതാണ് എൻ്റെ ഒരു സ്റ്റൈലിൽ ഞാൻ ചൂടുവെള്ളം ഇതിൻ്റെ വെള്ളം ഇറങ്ങിയതിന് ശേഷം ഒഴിക്കുന്നത്. അപ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം അയ്യോ, അപ്പം ശ്രദ്ധയോടെ ചെയ്തില്ലെങ്കിൽ ഇങ്ങനെ കൈകൾ പൊള്ളും. ചെറുതായിട്ട് പൊള്ളിയുള്ളൂ. കുക്കിങ്ങിലാണെങ്കിലും എന്ത് ജോലിയിലാണെങ്കിലും നമ്മൾ ശ്രദ്ധയാണ് ആവശ്യം. അതെനിക്കിപ്പോൾ കിട്ടിയ കണക്ക് കൈകൾ പൊള്ളും. അപ്പം ചിക്കൻ ആവശ്യത്തിന് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ചിക്കനിന് കുറച്ചും കൂടെ വെള്ളം ഇറങ്ങാനുണ്ട്. നമുക്ക് വന്നപ്പം തീ കുറച്ച് വെച്ച് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ചും കൂടി സംഭവം ചേർക്കാനുണ്ട്. മല്ലിയില, കറിവേപ്പില, ലേശം ഗരം മസാല, ലേശം ഇത് ഭംഗിക്ക് വേണ്ടി ഗരം മസാല മേലിട്ട് കൊടുക്കാം. ഇപ്പുറത്ത് നമ്മുടെ അച്ഛൻ്റെ ചിക്കൻ ഫ്രൈ ആകുന്നുണ്ട്. കണ്ടു നിനക്ക് തന്നെ. അപ്പം നമുക്കൊന്ന് ഇളക്കി വെച്ച് കൊടുത്തിട്ട് നമുക്ക് ചിക്കൻ കറി അത് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഞങ്ങളുടെ ചിക്കൻ കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. ഞാൻ അച്ഛൻ കൂടെ ഒരു പാത്രത്തിലാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അച്ഛനൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കട്ടെ. ചിക്കൻ വറുത്ത് എടുക്കാം. ചിക്കൻ വറുത്ത് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. നമ്മൾ ചിക്കൻ വറുത്ത് ആവുന്നേ ഉള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ സമയം ഇപ്പം 3 മണി കഴിഞ്ഞു, 3:15. അതുകൊണ്ട് ചിക്കൻ വറുത്ത് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞാൽ ചിക്കൻ വറുത്ത് നമ്മളിത് സൈഡായിട്ട് ചെയ്തതേ ഉള്ളൂ. അപ്പം അച്ഛനെ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. എരിവുണ്ട്. എരിവ് അച്ഛൻ ഒട്ടും കഴിച്ചിട്ടില്ല. ചൂടുണ്ട്. അച്ഛൻ കഴിക്കാം. ചിക്കൻ തന്നെ. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അച്ഛൻ തുള്ളി പോലെ എരിവ് കഴിക്കില്ല. അച്ഛന് ഈ ചിക്കൻ കറി വെച്ചത് കഴുകി ചിക്കൻ കൊടുക്കുവാണെങ്കിൽ കഴിച്ചിട്ടുള്ളൂ. അങ്ങനെ കൊടുക്കാറില്ല. അത്രയ്ക്ക് എരിവൊന്നുമില്ല. അപ്പം ഞാൻ ഉണ്ടാക്കിയോണ്ട് ഞാൻ പറയുകയല്ല, ചിക്കൻ കറി കുഴപ്പമൊന്നുമില്ല. ലേശം ഉപ്പ് ഇച്ചിരി കൂടിയുള്ളൂ. ലേശം അല്ലേ, ചെറുതായിട്ട് കൂടിയുള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തിരുതി കാണിക്കുന്ന പറഞ്ഞല്ല, 3 മണി കഴിഞ്ഞു. ഇപ്പോൾ 4 മണിയാകുമ്പോൾ അച്ഛൻ കളിക്കാൻ വേണ്ടി പോകും. അതിൻ്റെ തിരുതിയാണ് അച്ഛൻ കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഒറ്റ പ്ലേറ്റ് ഫുഡ് എടുത്ത് അവന് വാരി കൊടുക്കാനായിട്ട്. കഴിക്കാതെ വിടത്തൊന്നുമില്ല. പിന്നെ ഫുള്ള് കഴിപ്പിച്ചിട്ടേ വിടത്തുള്ളൂ. അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ട് സൈഡിലെ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം, നല്ലൊരു ദിനം. ഓക്കെ, ബൈ.